Good day all. Hope you all are staying safe and healthy. And today we're gonna talk about A Sound of Thunder by Bradbury. So shall we move to the author? He's an American writer. 70 years a glorious career. Wrote more than 400 short stories, several novels, poem essays, plays, operas, teleplays and screenplays. As a child, he read a lot of adventure and fantasy fiction. He's an autodidact. After his high school, he could not afford formal education. He visited the local library 3 nights a week and learned from there. In 1937, he joined the Los Angeles Science Fiction League and published many short stories in different periodicals. First collection of short story, Dark Animal, was published in 1947 and he rose to international fame with the publication of the Matter Chronicles in 1950. Bradbury is considered an important figure in the development of science fiction as literary genre, but he did not want to be categorized as a science fiction writer. According to him, science fiction is a depiction of the real, but his work is based on the fantastical and unreal. സോ അദ്ദേഹം ഒരു അമേരിക്കൻ റൈറ്ററാണ്. കരിയറിന് വേണ്ടി 70 വർഷം അദ്ദേഹത്തിന് ലഭിച്ചു. 400ഓളം ഷോർട്ട് സ്റ്റോറീസ്, നോവൽസ്, പോംസ്, അതുപോലത്തെ വർക്ക്സ് എല്ലാം, പ്ലേസ് ഇൻക്ലൂഡിങ് സ്ക്രീൻ പ്ലേസ് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ചെറുപ്പം തൊട്ടേ അദ്ദേഹത്തിന് അഡ്വഞ്ചർ ബുക്സ്, ഫാൻറ്റസി ഫിക്ഷൻ ഒരുപാട് ഇഷ്ടമായിരുന്നു. ഇറ്റ്സ് എൻ ഓട്ടോഡിഡക്റ്റ് എന്ന് പറഞ്ഞാൽ സെൽഫ് ടോട്ട് പേഴ്സൺ, സ്വയം പഠിച്ച് വിദ്യാഭ്യാസം നേടിയ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ സ്കൂൾ പഠനകാലത്തിന് ശേഷം അദ്ദേഹത്തിന് ഫോർമൽ എഡ്യൂക്കേഷൻ അഫോർഡ് ചെയ്യാൻ പറ്റിയില്ല. അതിനുശേഷം അദ്ദേഹം എന്ത് ചെയ്തു? ഹി വിസിറ്റഡ് ലോക്കൽ ലൈബ്രറി 3 nights a week ആൻഡ് ലേൺ ഫ്രം ദർ. അപ്പോൾ ലോസ് ഏഞ്ചൽസിൽ അദ്ദേഹം 1937 ജോയിൻ ചെയ്തതിന് ശേഷം അദ്ദേഹം ഒരുപാട് പീരിയോഡിക്കൽസിനായിട്ട് ഒരുപാട് വർക്ക്സ് അദ്ദേഹം പബ്ലിഷ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ഷോർട്ട് സ്റ്റോറി കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഡാർക്ക് ആനിമൽസ് ആണ്. അതിനുശേഷം അദ്ദേഹം മാറ്റർ ക്രോണിക്കിൾസ് പബ്ലിഷ് ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തിന് ഇൻ്റർനാഷണൽ ഫെയിം കിട്ടി. സയൻസ് ഫിക്ഷൻ്റെ ഉപജ്ഞാതാക്കളിൽ ഒരു പങ്ക് അദ്ദേഹത്തിന് ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹത്തിന് സയൻസ് ഫിക്ഷൻ റൈറ്റർ എന്ന് വിളിക്കാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. അക്കോർഡിംഗ് ടു ഹിം, സയൻസ് ഫിക്ഷൻ ഈസ് എ ഡെപ്പിക്ഷൻ ഓഫ് റിയൽ. സയൻസ് ഫിക്ഷൻ എന്ന് പറഞ്ഞാൽ റിയൽ ആണ്. അദ്ദേഹത്തിൻ്റെ റൈറ്റിങ്സ് എന്താണ് അൺറിയൽ ആണ്, ഫാൻറ്റാസ്റ്റിക്കൽ എലമെൻറ്റ്സ് ഉണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പ്രതിപാദിക്കുന്ന ഒരു കാര്യം. ഇതിൽ ക്യാരക്ടേഴ്സ് പറയുന്നത് എക്കിൾസ്, ട്രാവിസ്, ലെസ്പെറൻസ്, ബില്ലിങ്സ് ആൻഡ് ക്രീമർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ക്യാരക്ടേഴ്സാണ്. സോ പിന്നെ നമുക്ക് പറയാനുള്ളത് ബട്ടർഫ്ലൈ ഇഫക്റ്റിനെ കുറിച്ചാണ്. അമേരിക്കൻ മാത്തമാറ്റീഷ്യനും മെറ്റിയോളജിസ്റ്റുമായ എഡ്വാർഡ് നോർട്ടൺ ലോറൻസിൻ്റെ ദ ബട്ടർഫ്ലൈ ഇഫക്റ്റ് അല്ലെങ്കിൽ ബട്ടർഫ്ലൈ കൺസെപ്റ്റ് എ സൗണ്ട് ഓഫ് തണ്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ദ ബട്ടർഫ്ലൈ ഇഫക്റ്റ് എന്തെന്ന് വെച്ചാൽ is an idea that is more commonly used in the chaos theory. A small change can make a much bigger changes happen. One small incident can have a big impact on the future. ഒരു ചെറിയൊരു കാര്യത്തിന് ഫ്യൂച്ചറിൽ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാവും. ചെറിയ ഇൻസിഡൻറ്റ് സംഭവിച്ചാലും ഫ്യൂച്ചറിൽ വരുമ്പോൾ അതെന്താണ് ഒരു വലിയ ചേഞ്ചസ് നമുക്ക് ഉണ്ടാവുന്നതാണ് പറയുന്നത്. Bradbury short story is a sound of thunder was published in College magazine in June 28, 1952 and was later reprinted his 1953 short story collection A Golden Apple in the Sun. It was adapted into a comic book, 2000 film and made into a video game. In this science fiction, the time safari travel agency bring hunters back in time to hunt now extinct animals for a fee of $10,000. അപ്പോൾ സൗണ്ട് ഓഫ് തണ്ടർ അത് ആദ്യമായിട്ട് കോളേജ് മാഗസിനിലാണ് ആദ്യം പബ്ലിഷ് ചെയ്തതിന് ശേഷം റീപ്രിൻ്റ് ചെയ്തു. എന്നിട്ട് റീപ്രിൻ്റ് ചെയ്തു ഇൻ 1953 ഷോർട്ട് സ്റ്റോറി കളക്ഷനിലേക്ക് ഗോൾഡൻ ആപ്പിൾ ഇൻ ദ സ്കൈ എന്ന് പറഞ്ഞ കളക്ഷനിലേക്ക് റീപ്രിൻ്റ് ചെയ്തു. ആൻഡ് ഇറ്റ് വാസ് അഡാപ്റ്റഡ് ഇൻ ടു കോമിക് ബുക്ക്. ആദ്യം കോമിക് ബുക്കിലേക്ക് അഡാപ്റ്റ് ചെയ്തതിന് ശേഷം 2005 ഒരു ഫിലിം ആക്കി മാറ്റി ആൻഡ് മെയ്ഡ് ഇൻ ടു വീഡിയോ ഗെയിം ലേറ്റർ. അതുപോലെ തന്നെ ഇൻ ദിസ് സയൻസ് ഫിക്ഷൻ ദ ടൈം സഫാരി ട്രാവൽ ഏജൻസി ബ്രിങ് ഹണ്ടേഴ്സ് ബാക്ക് ഇൻ ടൈം ആൻഡ് നൗ എക്സ്റ്റിൻസ് ആനിമൽ ഫോർ ഫീ ഓഫ് $10,000. സോ ടൈം സഫാരി എന്ന് പറയുന്നത് ഭൂതകാലങ്ങളിലേക്ക് യാത്ര നടത്തുന്ന ഒരു കോപ്പറേറ്റഡ് ആണ്. ഒരു സഫാരി ഇൻകോപ്പറേറ്റഡ് ആണ്. അത് പാസ്റ്റിലേക്ക് ആളുകൾ കൊണ്ടുവന്നു. എന്നിട്ട് അന്ന് ജീവിച്ചിരുന്ന അനിമൽസിനൊക്കെ ഹണ്ട് ചെയ്യാനൊരു ചാൻസ് $10,000 പേ ചെയ്താൽ ആർക്കും ആ ഒരു അവസരം അവർ കൊടുക്കും. അതാണ് ടൈം ഏജൻസി അല്ലെങ്കിൽ ടൈം സഫാരി ഏജൻസി മുന്നോട്ട് വെക്കുന്ന ഒരു ആശയം. The story opened with a customer named Ekil standing at the front desk of Time Safari, waiting to be back in time to hunt Tyrannosaurus Rex.
As he hands over his check of $10,000, he asks whether his survival during his journey is guaranteed to be the official beyond the desk answer that nothing is guaranteed. He must obey the directions strictly as there are numerous rules for how the members of the hunting party must behave. They must listen to Travis, their safari leader. Eckley remarks on how glad that Keith has won the last night election instead of the tyrannical and dictator Dutcher. He points out that he may have tried to escape back in time with distance won. Had Dutcher won. As Eckley signs the form, the officials try to scare him, explaining that 6 safari leaders and 12 hunters had died the year before. Eckley meets Travis, the safari leader, his assistant Les Prince, and 2 other hunters named Billings and Kramer. They all enter the machine with the guns, helmet, and oxygen masks. The machine brings them back in time while they wait to arrive over 62 million years in the past. Eckley is very excited and nervous about what they are about to do. Travis explained that the hunters may only shoot when instructed, and they are forbidden from touching anything during their stay. The interruption of any natural process occurring in the past could have devastating impacts on the course of future events. The government keep time safari on a tight leash and closely monitor their actions or activities. They exit the machine and they have a long path of anti-gravity metal that extend into the jungle. As the dinosaur came into view, Eckley began to panic and doubt his decision to come at all. Travis instructs him to go back to the machine as others begin to shoot. The death makes a sound like thunder. Finally, Eckley is ordered to retrieve the bullets from the dinosaur's corpse and the party goes home. So, this is a futurist story happen in 2055. So, ഭാവിയിൽ നടക്കാനിരിക്കുന്ന സംഭവമായിട്ടാണ് ഇതിൻ്റെ ചിത്രീകരണം. 2055 AD നമ്മുടെ കഥയിലെ നായകനായ എക്ലിസ് ടൈം സഫാരി ഇൻകോർപ്പറേറ്റഡ് എന്ന കമ്പനി സമീപിക്കുന്നു. ആ കമ്പനി എന്താണ്, പാസ്റ്റിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ യാത്രകൾ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അങ്ങനെ എക്ലിസ് എന്ത് ചെയ്തു, $10,000 കൊടുത്ത് പണ്ട് ജീവിച്ചിരുന്ന ഡിനോസറുകളുടെ നാട്ടിലേക്ക് ഒരു ട്രിപ്പ് പോകാനായി ഡൈനോസറസ് റെക്സിനെ വേട്ടയിടാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മളുടെ ആ ഒരു ഇൻട്രൊഡക്ഷൻ പാർട്ട് എന്ന് പറയുന്നത്. അതിൽ അദ്ദേഹം ആ ഒരു ഫീ $10,000 അടച്ചു. അതിനുശേഷം അവിടുത്തെ ഒഫീഷ്യലിനോട് ചോദിക്കുന്നുണ്ട് എന്താ നമ്മൾ തിരിച്ചു വരുമെന്ന് ഗ്യാരണ്ടി ആണെന്ന് ചോദിക്കുന്നത്. പക്ഷേ അയാൾ പറയുന്നുണ്ട് അതിനൊന്നും ഞങ്ങൾ ഗ്യാരണ്ടി തരില്ല എന്നുള്ളത് അദ്ദേഹം പറയുന്നുണ്ട്. ആൻഡ് അതുപോലെ പറയുന്നുണ്ട് ഞങ്ങൾ പറയുന്ന ഡയറക്ഷൻസൊക്കെ നിങ്ങൾ സ്ട്രിക്ട്ലി ഫോളോ ചെയ്യണം. അതുപോലെ തന്നെ ഒരുപാട് ന്യൂമസ് റൂൾസ് ഉണ്ട്, നിങ്ങൾ ഒബേ ചെയ്യേണ്ട ഒരുപാട് റൂൾസ് ഉണ്ട് ഹണ്ട് ചെയ്യുന്ന സമയത്ത്. അതുപോലെ അദ്ദേഹം പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ സഫാരി ലീഡറായ ട്രാവിസിനെ അനുസരിക്കണം, അയാൾ പറയുന്നതനുസരിച്ച് മാത്രമേ മൂവ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. പിന്നെ അവിടെ ഇലക്ഷനെ കുറിച്ച് പറയുന്നുണ്ട്. പുതിയ പ്രസിഡൻ്റായിട്ട് കീത്തിനെയാണ് തിരഞ്ഞെടുത്തത്. ഡ്യൂഷർ ഇലക്ഷനിൽ തോറ്റുപോയി. ഡ്യൂഷർ ജയിച്ചിരുന്നെങ്കിൽ അയാളൊരു മോശപ്പെട്ട ഭരണാധികാരി ആയിരുന്നു എന്നൊക്കെ നമ്മുടെ എക്ലിസ് ചിന്തിക്കുകയാണ്. അങ്ങനെ അയാൾ അവിടെ ഡെസ്കിലിരിക്കുന്ന ഓരോ ഒഫീഷ്യലുമായിട്ട് സംസാരിക്കുന്നു. അതിനുശേഷം ഈ ഒഫീഷ്യൽസ് ഇയാളെ പേടിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ 6 സഫാരി ലീഡേഴ്സും 12 ഹണ്ടേഴ്സും ഇതിനു മുമ്പ് യാത്ര ചെയ്തതിൽ പലരും മരിച്ചു പോയിട്ടുണ്ടെന്നൊക്കെ പറയണം. അപ്പോൾ അതിനുശേഷം എക്ലിസ് മീറ്റ്സ് ട്രാവിസ്, സഫാരി ലീഡർ ആൻഡ് ഹിസ് അസിസ്റ്റന്റ് ലെസ്പെറൻസിനെയും ട്രാവിസിനെയും അതുപോലെ തന്നെ ബില്ലിങ്സിനെയും ക്രേമറിനെയൊക്കെ പരിചയപ്പെടുന്നു. അതിനുശേഷം അവരെല്ലാവരും ഹെൽമെറ്റും ഓക്സിജൻ മാസ്കൊക്കെ വെച്ചിട്ട് അവരെ മെഷീനിലേക്ക് മൂവ് ചെയ്യുന്നു. Now they are the machine bring them back in time, and while they wait to arrive over 62 million years in the past. അപ്പോൾ 62 million years പാസ്റ്റിലേക്കാണ് അവർ ട്രാവൽ ചെയ്യുന്നത്. അതുപോലെ ട്രാവിസ് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് എങ്ങനെയാണ് ഷൂട്ട് ചെയ്യുന്നത്. ഞങ്ങൾ ഇൻസ്ട്രക്ഷൻ തരുമ്പോൾ മാത്രമേ ഉള്ളൂ നിങ്ങൾ ഷൂട്ട് ചെയ്യാൻ പറ്റുക. അതുപോലെ തന്നെ നിങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ ഈ ഗ്രൗണ്ടിലെ ഒന്നും തന്നെ തൊടാൻ പാടില്ല. ആൻഡ് ദേ ആർ ഫോർബിഡൻ ഫ്രം ടച്ചിങ് എനിത്തിങ് ഡ്യൂറിങ് ദിസ് സ്റ്റേ. നിങ്ങൾ പോകുന്ന സമയത്ത് നേച്ചറിൽ ഒരു ഇൻട്രപ്ഷനും ഉണ്ടാക്കാൻ പാടില്ല. അതുപോലെ അവർ പറയുന്നുണ്ട് അവർക്കൊരു ആൻറ്റി ഗ്രാവിറ്റി മെറ്റൽ ഉണ്ട്, അതിലൂടെ മാത്രമേ ഇവർക്ക് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആസ് എ ഡൈനോസർ കമ്മിങ് ടു വ്യൂ എക്ലിസ്. അപ്പോൾ എക്ലിസ് അങ്ങനെ പറയുന്നുണ്ട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ
എക്ലിസിന് വേണ്ടി ഒരുപാട് ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നുണ്ട് ട്രാവിസ്. അവിടെ ഇവിടെയൊന്നും തൊടരുത്, എന്തെങ്കിലും ചെറിയ മാറ്റം ഉണ്ടാകുമ്പോൾ ഭൂമിനെ വലിയ തോതിൽ ബാധിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എക്ലിസ് പറയുന്നുണ്ട് ഇയാൾ വലിയ ഹണ്ടറാണ്, ഭയങ്കര പല മൃഗങ്ങളെ വേട്ടയാടി കൊന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അയാളുടെ വീരകഥകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. പക്ഷേ ആസ് എ ഡൈനോസർ came into view, the Achilles began to panic. അപ്പോൾ ഡൈനോസറിനെ കാണുന്ന സമയത്ത് അതിൻ്റെ സൈസൊക്കെ കാണുമ്പോൾ, ഹ്യൂജ് സൈസൊക്കെ കാണുന്ന സമയത്ത് എക്ലിസ് പേടിക്കുകയാണ്. അദ്ദേഹം അതിൻ്റെ ആ ഒരു ഡിസിഷനിൽ അദ്ദേഹത്തിന് കൺഫ്യൂസ്ഡ് ആവുകയാണ്. അപ്പോൾ അവൻ്റെ ആ ഒരു വിറയിലും പേടിയും കണ്ടപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ട്രാവിസ് പറയുന്നുണ്ട് മെഷീനിലേക്ക് പോകാൻ. ഇൻസ്ട്രക്ട് ഹിം ടു ഗോ ബാക്ക് ടു മെഷീൻ ആൻഡ് അത് ബിഗാൻ ഷൂട്ട്. മറ്റുള്ളവർ എന്ത് ചെയ്യുന്നുണ്ട്, ഷൂട്ട് ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. അങ്ങനെ ഇവർ ഷൂട്ട് ചെയ്ത് എന്ത് ചെയ്യുന്നുണ്ട്, ആ ഡൈനോസർ ചത്ത് വീഴുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ട്രാവിസ് എന്ത് ചെയ്യുന്നുണ്ട്, ഈ ആൻറ്റി ഗ്രാവിറ്റി മെറ്റൽ അവിടെ നിന്ന് അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, ഭൂമിയിൽ നിന്ന് കുറച്ചൊരു 4-5 ഇഞ്ച് മുകളിലേക്കാണ് ആൻറ്റി ഗ്രാവിറ്റി മെറ്റൽ, അതിൽ നിന്ന് വഴുതിയിട്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, ഗ്രൗണ്ടിൽ അതായത് ഭൂമിയിൽ തൊടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ ട്രാവിസിന് ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ഇയാൾ പറയുന്നുണ്ട് മെഷീനിലേക്ക് പോകാനൊക്കെ പറയുന്നുണ്ട്, ആ മെഷീനിലേക്ക് ഗോ ബാക്ക് ടു ദ മെഷീൻ എന്നൊക്കെ പറയുന്നുണ്ട്. ആൻഡ് ഫൈനലി എക്ലിസ് ഈസ് ഓർഡർ ടു റിട്രീവ് ദ ബുള്ളറ്റ് ഫ്രം ദ ഡൈനോസർ കോപ്സ് ആൻഡ് ദ പാർട്ടി ഗോസ് ഹോം. പക്ഷേ അതിനുശേഷം ട്രാവിസ് പറയുന്നുണ്ട് പോയിട്ട് ആ ബുള്ളറ്റ്, ഡൈനോസറിൻ്റെ കോപ്സ് നിന്ന് ആ ഒരു ബുള്ളറ്റ് തിരികെ എടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. പേടിച്ചിട്ടാണെങ്കിലും നമ്മുടെ എക്ലിസ് ട്രാവിസിനെ അനുസരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. പിന്നെ ഇതിൽ അവർ ഹണ്ടറായ ലെസ്പെറൻസ് അല്ലേ, ലെസ്പെറൻസ് ഇതിൻ്റെ മുമ്പ് യാത്ര ചെയ്തിട്ട് ഡൈനോസസിനൊക്കെ, അതായത് ഇവർ കൊല്ലുന്നത് ഒരുപാട് വർഷങ്ങൾ ജീവിക്കുന്ന ഡൈനോസസിനല്ല, ഈ അടുത്ത് മരിക്കും എന്നുള്ള അവരൊരുപാട് പരീക്ഷണമൊക്കെ നടത്തിയിട്ട് അവർ എന്ത് ചെയ്യും, കുറച്ച് ആയുസ് മാത്രം ഇതില്ല, അല്ലെങ്കിൽ ഇവരിങ്ങനെ ആയിരിക്കും മരിക്കുക, ഒരു മരം വീണിട്ടായിരിക്കും മരിക്കുക. ഇവർ അത്തരത്തിലുള്ള ആ ഒരു തീരുമാനത്തിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കണ്ടുപിടുത്തത്തിൽ അവരെത്തുന്നുണ്ട്. എന്നിട്ട് ട്രാവിസ് അതിന് മുമ്പത്തെ യാത്രയിൽ പോയപ്പോൾ ഒരു ഡൈനോസറിനെ ഇദ്ദേഹം മാർക്ക് ചെയ്തിട്ടില്ല, ലെസ്പെറൻസ് മാർക്ക് ചെയ്തിട്ടുണ്ട്, ഒരു റെഡിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഡൈനോസറിനെ അതിനെ തേടിയിട്ടാണ് ഇവർ യാത്ര പോകുന്നത്. അപ്പോൾ ഓൾറെഡി ലെസ്പെറൻസിന് ഐഡിയ ഉണ്ട് ഏതിനെയാണ് കൊല്ലേണ്ടത് എന്നുള്ളതിന്, വിച്ച് ഹാവ് ദ ഷോർട്ട് ലൈഫ് സ്പാൻ എന്നുള്ളത് നമ്മളെ ലെസ്പെറൻസിന് ഐഡിയ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് അവർ കൊല്ലുള്ളൂ. അപ്പോൾ ഇവർ കൊല്ലാൻ പോകുന്ന ഡൈനോസറിന് എന്താണ്, അതൊരു മരം വീണിട്ടാണ് മരിക്കുന്നത് അല്ലെങ്കിൽ ചാവുന്നത് എന്നുള്ളത് ഇവർക്ക് ഓൾറെഡി ലെസ്പെറൻസിന് ഓൾറെഡി അറിയാം, ലെസ്പെറൻസിനെ കുറിച്ച് പഠിച്ചതാണ്. അപ്പോൾ ഇവർ ഷൂട്ട് ചെയ്യുന്നതിന് ശേഷം ഈ ഒരു വലിയൊരു മരം വന്നിട്ട് നമ്മുടെ ഡൈനോസറിൻ്റെ മുകളിലേക്ക് വീഴുന്നു. അങ്ങനെയാണ് ഡൈനോസറസ് റെക്സ് മരിക്കുന്നത്. അപ്പോൾ ട്രാവിസ് എക്ലിസിനകത്ത് ഒരുപാട് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും, ഇനി തിരികെ വരണ്ട, നീ ഇവിടെ നിന്നോ എന്നൊക്കെ പറയും. പക്ഷേ ലെസ്പെറൻസ് പറയും കുഴപ്പമില്ല, ഇയാൾ കൂടെ പോന്നോട്ടെ, നമുക്ക് ക്ഷമിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കൂടെ കൂട്ടുന്നുണ്ട്. And when they arrived, Travis asked the man behind the desk if everything is okay, and the man reassured him everything is fine. Achilles noticed some changes in the signboard on the wall as it was spelled indifferently. Achilles began to panic after seeing how his actions have changed things in the present. He inspected his shoes and found a golden butterfly embedded in the mud. He asked the officer who has won the election, and he replies that it is Dusho. Achilles begged to send back to the past to undo his action, but Travis enters the room and the sound of thunder is heard as Travis kills Achilles. അപ്പോൾ ഇവിടെ ഡൈനോസർ ചത്ത് വീഴുന്ന ആ സമയം പറയുന്നുണ്ട്, സൗണ്ട് ഓഫ് തണ്ടർ, ആ ഒരു ശബ്ദം ഒരു ഇടി വെട്ടും ശബ്ദമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ അവർ ആ ഒരു മെഷീനിലേക്ക് കയറും, അവർ തിരിച്ചവർ പോരുകയാണ്. പക്ഷേ വെൻ ദേ അറൈവ് ടൈം സഫാരി ഏജൻസിയിലേക്ക് എത്തുന്ന സമയത്ത് ട്രാവിസ് ചോദിക്കുന്നുണ്ട്, ആ ഒരു ഡെസ്കിൽ നിന്ന് ആ ഒഫീഷ്യലിൽ ചോദിക്കുന്നത് എവറിത്തിങ് ഈസ് ഫൈൻ ഓർ ഓക്കെ എന്ന് ചോദിക്കുന്ന സമയത്ത് അയാൾ പറയേണ്ടത് ഓക്കെ ആണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അയാളുടെ സംസാരത്തിൽ ചെറിയ മാറ്റങ്ങൾ നമ്മുടെ എക്ലിസിന് അനുഭവപ്പെടുകയാണ്. അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന സൈൻ ബോർഡ്, അവർ പോയിരുന്ന സമയത്ത് സൈൻ ബോർഡിലുള്ള ആ ഒരു ടൈറ്റിൽ എന്താണ് ഇൻഡിഫറൻ്റ് ആയിട്ട് അദ്ദേഹത്തിന് തോന്നുന്നു, സ്പെൽഡ് ഇൻഡിഫറൻ്റ്ലി, സ്പെല്ലിംഗ് ഒക്കെ ഇൻഡിഫറൻ്റ് ആയിട്ട് അദ്ദേഹത്തിന് മനസ്സിലാവണം. അപ്പോൾ എക്ലിസ് പേടിക്കുന്നുണ്ട്. അതിന് ശേഷം അദ്ദേഹം ചോദിക്കുന്നത് ആരാണ് ഇലക്ഷനിൽ ജയിച്ചത്. അപ്പോൾ ഡ്യൂഷറാണ് ജയിച്ചതെന്ന് പറയുന്ന സമയത്ത് ഇയാൾക്ക് മനസ്സിലാവും എന്താണ് പാസ്റ്റിലെ ഇയാളുടെ ആക്ഷനാണ് ഇപ്പോൾ പ്രസൻറ്റിൽ ഇത്തരത്തിലൊരു മാറ്റം ഉണ്ടാക്കിയെന്നുള്ളത് നമ്മൾ എക്ലിസിന് മനസ്സിലാവുന്നു. ആൻഡ് ഇൻ ഇൻസ്പെക്ട് ഷൂസ്, അദ്ദേഹം അയാളുടെ ഷൂ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ഗോൾഡൻ ബട്ടർഫ്ലൈ എന്താണ് ചത്ത് കിടക്കുന്നുണ്ടാവും, മണ്ണ് മൂടിയിട്ട് അയാളുടെ ഷൂവിൻ്റെ താഴെയായിട്ട്, മണ്ണിൽ ചവിട്ടിയ അതിൻ്റെ താഴെയായിട്ട് ഒരു ബട്ടർഫ്ലൈ ചത്ത് കിടക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ അദ്ദേഹം ഹി ബിഗാൻ ടു പാനിക്, അദ്ദേഹം പേടിക്കുകയും ചെയ്യും. ആ സമയത്ത് അദ്ദേഹം പറയുന്നത് എനിക്ക് തിരിച്ചു പോകണം, ഞാനിപ്പോൾ ചെയ്ത ആക്ഷനിലൊക്കെ മാറ്റി ചെയ്യാൻ അല്ലെങ്കിൽ മാറ്റം വരുത്താൻ വേണ്ടി എനിക്ക് തിരിച്ചു പോകണം അദ്ദേഹം ബെഗ് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്താണ്, ബട്ട് ട്രാവിസ് എൻറ്റേഴ്സ് റൂം ആൻഡ് ദ സൗണ്ട് ഓഫ് തണ്ടർ ഹേർഡ് ആസ് ട്രാവിസ് കിൽസ് എക്ലിസ്. പക്ഷേ ട്രാവിസ് എന്താണ് അവരുടെ റൂമിലേക്ക് വരും ചെയ്യും. ആ ഒരു സമയത്ത് ഒരു ഇടിവെട്ടും ശബ്ദമാണ് കേൾക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ട്രാവിസ് എക്ലിസിനെ കൊലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. സോ ഇതിൽ പറയാനുള്ളത്, നമ്മുടെ പാസ്റ്റിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ എന്തെങ്കിലും മാറ്റം വരത്തില്ല, അത് ഭാവിയിലും നമ്മളെ ബാധിക്കും എന്നുള്ളതാണ് ഇതിൽ നമുക്ക് കിട്ടുന്ന ഒരു മീനിങ് ഫുൾ ആയിട്ടുള്ളൊരു തോട്ട്. അപ്പോൾ എക്ലിസ് ഓരോ റൂളിനെ കുറിച്ച് പറയുമ്പോൾ ട്രാവിസിന് അത് ഭയങ്കര അത്ഭുതം ഉണ്ടാക്കി. കാരണം വെച്ചാൽ ട്രാവിസ് പറഞ്ഞത് പാസ്റ്റിലെ ഏതെങ്കിലും ഒരു സാധനത്തെ തൊട്ട് അതിന് മാറ്റം വരുത്തിയാൽ ഭാവിയിൽ അതിന് വലിയ മാറ്റങ്ങൾ ഉണ്ടാവും, അല്ലെങ്കിൽ വലിയ മാറ്റങ്ങൾക്ക് അത് കാരണമാകും. അപ്പോൾ ഒരു എലിയെ കൊന്നാൽ സംഭവിക്കാവുന്ന ഭയാനകമായ അനന്തരഫലങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്യുന്നത്. ഒരു എലിയുടെ പുറത്ത് ചവിട്ടിയാൽ എന്താ, നിങ്ങൾ ഗ്രാൻഡ് കാനിയൻ്റെ അത്ര വലിപ്പമുള്ള ഒരു അടയാളമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ മാറ്റങ്ങൾ വന്നാൽ ക്യൂൻ എലിസബത്ത് ജനിക്കില്ലായിരുന്നു, വാഷിങ്ടൺ ഡെലാവെയർ കടക്കില്ലായിരുന്നു, അമേരിക്ക തന്നെ ഉണ്ടാവില്ലായിരുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അത്രയും ഒരു മൈന്യൂട്ട് ചേഞ്ച് എന്തെങ്കിലും നമ്മൾ പാസ്റ്റിൽ വരുത്തിയാൽ അത് ഫ്യൂച്ചറിനെ വലിയ തോതിൽ ബാധിക്കും എന്നുള്ളതാണ് ഇതിൽ പറയുന്നൊരാശയം. പിന്നെ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നേരത്തെ നടത്തിയ ട്രിപ്പിൽ നിന്ന് ട്രാവിസിനെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടാവും ഏത് സ്ഥലത്തു നിന്നാണ് ടൈറനോസസ് അല്ലെങ്കിൽ റൈനോസസിനെ കാണുക, ആ ഒരു റൈനോസസ് എപ്പോഴാണ് മരിക്കുക, ഇങ്ങനെയൊക്കെ നമ്മുടെ ലെസ്പെറൻസ് മുമ്പ് യാത്രകളിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ആ ഒരു പ്ലാൻ അനുസരിച്ചാണ് അവർ ഈ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ജീവിയുടെ അല്ലെങ്കിൽ ഈ ഒരു റൈനോസറിൻ്റെ കാര്യത്തിൽ ഒരു മരം വീണിട്ടാണ് അത് ചാകുന്നത്. സോ ട്രാവിസും അതുപോലെ സഫാരി ടൈം കമ്പനിയുടെയും ഭൂതകാലത്തെ അതേപടി വിടാൻ അവർ ബാധ്യസ്ഥരാണ്. അതിലൊരു മാറ്റം വരുത്താൻ അവർക്ക് ഒരു അവകാശമില്ല. പിന്നെ പറയുന്നത്, ആ ഗവൺമെൻറ് ഏജൻസി ഇവരെ ഇങ്ങനെ എപ്പോഴും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. ടൈം സഫാരി എങ്ങനെ മൂവ് ചെയ്യുന്നുള്ളത് ഗവൺമെൻറ് എപ്പോഴും സദാസമയം അവരെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നതാണ്. പിന്നെ പറയുന്നൊരു കാര്യം, നമ്മുടെ എക്ലിസ് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു ക്യാരക്ടറായിട്ട് കാണുന്ന അയാൾ എന്തിനും നേരിടാനുള്ള ഒരു ശക്തിയുള്ളൊരു മനുഷ്യനായിട്ട്. പക്ഷേ അദ്ദേഹം റൈനോസറിനെ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ ടൈറനോസറസിനെ കാണുന്ന സമയത്ത് അദ്ദേഹം ഭയങ്കരമായിട്ട് പേടിക്കാൻ തുടങ്ങി, കുറേശ്ശെ പേടി വരാൻ തുടങ്ങി. ഈ ടൈനോസറസിൻ്റെ രൂപം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഭയങ്കര പേടി ഉണ്ടാക്കി. ആ ജീവിയുടെ വരവ് അദ്ദേഹം ഒരു സൗണ്ട് ഓഫ് തണ്ടർ എന്നുള്ള പ്രയോഗത്തിലൂടെയാണ് ഇവിടെ ഡിഫൈൻ ചെയ്യുന്നതാണ് മറ്റൊരു കാര്യം ഇവിടെ പറയാനുള്ളത്. അതുപോലെ തന്നെ മാൻ വേഴ്സസ് നേച്ചർ, അതാണ് ഇതിലെ വേറൊരു തീം പറയുന്നത്. So hope my video helped you to clear your doubts, and you can also watch the film adaptation of A Sound of Thunder through YouTube platforms and all. So we will meet with another video. So happy learning and keep loving literature. Bye.